എല്ലാവർക്കും മോൺസ്റ്റർ ഗെയിം വൈറ്റിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ഫ്രീ ഫയർ അല്ല കേട്ടോ, നമ്മളിന്ന് ഡ്രിഫ്റ്റ് മാക്സ് പ്രോ എന്ന് പറഞ്ഞ ഒരു കാർ റേസിംഗ് ഗെയിമാണ്. ഡ്രിഫ്റ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ഇതാണ് ഇന്ന് കളിക്കാൻ പോകുന്നത്. നല്ല കാറിലെ ഗോൾഡൻ പൊളിക്കാച്ചാണ് ഉണ്ടോ, ഫ്രണ്ടും ബാക്കും എല്ലാം നോക്കിയേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കമൻറ്റ് ചെയ്യാനും മറക്കല്ല. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും പുതിയതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പോയി ഒന്നും നോക്കണ്ട, നേരെ പോയി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അതാണ് നമ്മുടെ ടാർഗറ്റ് എന്ന് വെച്ചാൽ സാധാ 100 അത്രേ ഉള്ളൂ. ഇച്ചിരി ഉള്ളൂ. പറ്റുന്നവരെ മാക്സിമം ട്രൈ ചെയ്യാം. വീട്ടിലധികം നല്ലതായിരിക്കും പ്ലേ അടിക്കാൻ കേസ്. കാരിയർ എടുക്കല് മൾട്ടിപ്ലെയർ ഉണ്ട് കേട്ടോ, ഞാൻ പറയാൻ പറഞ്ഞ്. ഈ ഗെയിമിൽ മൾട്ടിപ്ലെയർ ഉണ്ട്, ക്വിക്ക് ഉണ്ട്, ട്രാക്ക് ഓഫ് ദ ഡേ അതുമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ പേരിൻ്റെ കരിയറാണ് എടുക്കണം. സീസൺ 2 എത്തിച്ചായിരുന്നു കേട്ടോ ഞാൻ. നമ്മൾ ഇതാണ് ഈ കാർ എടുക്കല്ലേ. ഞാൻ പറയാൻ പറഞ്ഞു. എല്ലാവർക്കും മോൺസ്റ്റർ ഗെയിം വൈറ്റിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. ഹലോ ഗൈസ്, നമ്മളപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇട്ടല്ല ഗൈസ്, ഫോണിലോട്ട് വിളിക്കുന്നത്. അപ്പോൾ ഗൈസ് നമ്മുടെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുകളിൽ എന്താ സംഭവം, താഴെ എന്താ സംഭവം. താഴെ എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, സ്പീഡിൻ്റെ. പിന്നെ മുകളിൽ ഈ നമ്പർ കാണിക്കുന്നുണ്ടല്ലോ, 0 അങ്ങനെയൊക്കെ 50 എന്നൊക്കെ. അപ്പോൾ ആ നമ്പറുണ്ടല്ലോ, നമ്മൾ ഡ്രിഫ്റ്റ് അടിക്കണതിൻ്റെ നമ്പറാണ്. മുകളിൽ കാണിക്കുന്നത് ആ ടൈമാണ്. പിന്നെ എന്താ പിന്നൊന്നുമില്ല ഗീസ്, അത്ര തന്നെ. ഗൈസ് ഞാൻ ഇപ്പോഴേ നന്നായിട്ടാണ് ഓടിച്ചു പോകണം. അത്യാവശ്യം കൺട്രോൾ ഉണ്ട് ഈ വണ്ടിക്ക്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെങ്ങനെ പെട്ടെന്ന് നേരെ വന്നതെന്ന്. അപ്പോൾ അതൊന്നും വേറെ ഒന്നുമല്ല, ഇവിടെ റീകവറുന്നുണ്ട്. റീകവർ താഴെ വരും. അപ്പോൾ അവിടെ പിടിച്ച് വെക്കാൽ മതി. ഒരു എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ആ വളവ് വെച്ച് ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് താഴത്ത് റീകവർ എന്ന് പറഞ്ഞില്ലേ, അത് പിടിച്ച് വെക്കാൽ നേരെ അയക്കണം ഗൈസ്. അത്ര തന്നെ സിമ്പിൾ. ചെക്ക് പോയിൻ്റ് അല്ല, ഫിനിഷിംഗ് പോയിൻ്റ്. അപ്പോൾ നമ്മൾ അടുത്ത മാച്ച് കളിക്കാൻ പോവാണ്. നമ്മൾ 3 മാച്ചാണ് വയ്ക്കുന്നത്. വണ്ടി എങ്ങനെയുണ്ട്, പൊളിച്ചില്ലേ? നേരത്തെ മാച്ചിലും ഇത് തന്നെയാണ്. നമുക്ക് സ്റ്റാർട്ട് അടിച്ചു ഗൈസ്. ഓഫ് റോഡ് തന്നെയാണല്ലോ ഇപ്പോഴും. നമുക്ക് എന്തിനു നോക്കണം, റേസ് കളിച്ചാൽ മതി. ഞാൻ അടുത്ത പ്രാവശ്യം സിറ്റി എങ്ങനെ എന്തെങ്കിലുമാക്കാം, രാത്രി മഴയത്താക്കാം സിറ്റി. അടുത്ത പ്രാവശ്യം പോകാം ഗൈസ്. എൻ്റെ മോനെ പൊളിക്കാച്ച് സാധനം. ഇത്ര കൺട്രോൾ ഉള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഗൈസ് നമുക്ക് നേരത്തെ തന്നെ പോവാം. ബ്രേക്ക് കൊടുത്ത് അടിച്ചു. അടുത്ത് നമുക്ക് വേറെ വല്ല വണ്ടിയും ഇതെടുക്കാം. ഈ വണ്ടി തന്നെ എടുത്തിട്ട് ചെറിയ ബോറടി ഉണ്ട് അടുത്ത വർഷം. അതുകൊണ്ട് നമുക്ക് വേറെ വണ്ടി എടുക്കാം. എൻ്റെ അമ്മ റീകവർ അടിച്ച് ചെറിയൊരു ലാഗ് ഉണ്ട്, വിഷയമൊക്കെ കേട്ടോ, ലാഗ് ഉണ്ട്. പൊളിക്കാച്ചായിട്ടാണ് ഗൈസ് പോകുന്നത്. പൊളിച്ചു
പക്ഷെ അത്ര കൺട്രോളൊന്നുമില്ല. അതെനിക്ക് വിഷയം, കൺട്രോളില്ല. ചെക്ക് പോയിൻ്റ് അല്ല, സോറി, ഫിനിഷിംഗ് പോയിൻ്റ്. അത് തന്നെ, ഫിനിഷിംഗ് പോയിൻ്റ്. അടുത്ത് ഫിനിഷ് ചെയ്യും. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ. നമ്മൾ പറഞ്ഞില്ലായിരുന്നോ ഒരു പുതിയ വണ്ടി എടുക്കാമെന്ന്? പുതിയ വണ്ടി എടുത്ത് പൊളിയല്ലേ. ഇത് കൺട്രോളും കൂടി ഇങ്ങനെ നോക്കണം. എനിക്ക് അത്യാവശ്യം നോക്കിയിട്ട് അല്ലാന്ന് തോന്നുന്നു. നോക്കട്ടെ, കൺട്രോൾ നോക്കട്ടെ. നല്ല മഴ. ഗൈസിന് അത്യാവശ്യം കൺട്രോളൊക്കെ ഉണ്ട്. ഓടിച്ചു കിട്ടും. എനിക്ക് കൺട്രോളുണ്ട്. ഇനി നിങ്ങൾ ഈ ഗെയിം കയറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ലാപ്ടോപ്പിലും വേണമെങ്കിൽ ഇത് കളിക്കാം. ഞാൻ ലാപ്ടോപ്പ് കയറ്റിയിട്ടില്ലാത്തതുകൊണ്ട് എനിക്കത്ര ഇതൊന്നുമില്ല, ഗ്യാരണ്ടി ഒന്നുമില്ല കേട്ടോ. കയറ്റി നെറ്റ് തീർക്കരുത്. ലാപ്ടോപ്പ് ഉള്ളവർക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അത്യാവശ്യം കൺട്രോളൊക്കെ ഉണ്ട് കേട്ടോ. കൺട്രോൾ ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, കൺട്രോളുണ്ട്. ഹായ്, കുറേ ആൾക്കാരുണ്ടല്ലോ. എൻ്റെ ഫാൻസിൻ്റെ ഒരു കാര്യമേ, എന്ത് ചെയ്യാനാ. എന്ത് ഇവിടെ ആരുമില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്കാണോ? ചെറിയൊരു പേടിയുണ്ട്. നമ്മുടെ ഫാൻസ് ഉണ്ട്. ഫാൻസ് അല്ല ഗൈസ്, കുറച്ചൊരു പിടിക്കാം. ഫാൻസ് അല്ല കേട്ടോ, പടം വരുന്നേ. എല്ലാ മച്ചന്മാർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു, ഈ ചാനൽ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്നും നോക്കണ്ട, പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ, സി യു. നാളെ കാണാം, അല്ലെങ്കിൽ അടുത്ത ചാനലിൽ കാണാം. വീഡിയോ കേട്ടോ. ടാറ്റ, ബൈ.